സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറന്നപ്പോൾ തൊട്ട് പിള്ളേർക്ക് പനിയും ചുമയും ജലദോഷം തന്നെയാണ്. പനിയും ജലദോഷവും വിട്ടുമാറിയാലും കൂടെ വന്ന ചുമയ്ക്ക് നമ്മളെ വിട്ടുപോകാനൊരു വിഷമം പോലെ. കഫ് സിറപ്പൊന്നും ഏശുന്നില്ല, പിന്നെ ഒത്തിരി മരുന്ന് കൊടുക്കുമ്പോൾ നമുക്കും ഒരു സങ്കടം. അപ്പോൾ ഒത്തിരി ഒറ്റമൂലികൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ കിട്ടും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇൻസ്പയർഡ് ആയിട്ട് ഒത്തിരി തിളപ്പിക്കലും വറ്റിക്കലും ഇല്ലാതെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി നീര്, 1/4 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 1/2 ടീസ്പൂൺ തേൻ, ഒരു പിഞ്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവും ചുമയിൽ നിന്ന്. 3 വയസ്സുള്ള കൊച്ചിനും എഫക്റ്റീവാണ്, അഡൽട്സിനും എഫക്റ്റീവാണ്. ട്രൈ ചെയ്ത് നോക്കൂ.